നമസ്കാരം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് എയിലിൻ്റെ ബയോമെട്രിക് ലോക്കാണ്. എയിലിൻ്റെ ഒരു പ്രീമിയം മോഡൽ ടൈപ്പാണ് ഇത്. ബയോമെട്രിക് ഇതിലാണ് മെയിനായിട്ട് 3 ഓപ്ഷനിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ഫിംഗർ ആണ് യൂസ് ചെയ്യുന്നത്. ഫിംഗർ വെച്ചാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. ഫിംഗർ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇതിൽ നമുക്ക് 20 ഫിംഗർ വരെ നമുക്ക് അതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ വീടുകളിൽ 4 5 അതിൽ കൂടുതലോ 20 പേരിനുള്ളിലുണ്ടെങ്കിൽ അത്രയും പേരുടെ ഫിംഗർ തന്നെ ഇതിൽ നമുക്ക് വെച്ച് ആഡ് ചെയ്ത് നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തായിട്ട് ഇതിനകത്ത് ഓപ്ഷനുള്ളത് നമുക്ക് പിന്നാണ്. പിൻ വെച്ച് നമുക്ക് അല്ലെങ്കിൽ നമ്പർ ലോക്ക് വെച്ച് നമുക്കിതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. അത് നമുക്കിഷ്ടമുള്ള പിൻ കോഡോ അല്ലെങ്കിൽ പിൻ നമ്പറോ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്ത് നമുക്ക് അങ്ങനെ ലോക്കിങ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തത് മെക്കാനിക്കൽ കീ ആണ്. ഇതാണ് അതിൻ്റെ കീ വരുന്നത്. ഇത് വരുന്ന കമ്പ്യൂട്ടേഴ്സിൻ്റെ കീ ആണ്. ഇത് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റോ ഒന്നും ഉണ്ടാക്കാൻ ഉള്ള ഓപ്ഷൻസ് ഇല്ല. അത് നമ്മൾ ജസ്റ്റ് ഇത് താഴോട്ടൊന്ന് പുഷ് ചെയ്യുക. പുഷ് ചെയ്യുമ്പോൾ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഹോളിലോട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ലെഫ്റ്റിലോട്ട് തിരിക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ആകും. ഇതാണ് ഡോറിൻ്റെ ഫ്രണ്ട് വശത്ത് വരുന്ന ഈ ഒരു മോഡലാണ്. പിന്നെ ഫ്രണ്ട് വശത്ത് വേറെ രണ്ടൊരു ഓപ്ഷനും കൂടെ കാണുന്നത്. ഇത് നമുക്ക് മറ്റൊരു ബാറ്ററി വെച്ച് നമുക്കിതിനകത്ത് ചാർജ് അഡീഷണൽ പെട്ടെന്ന് ബാറ്ററി പോയെങ്കിലോ വേറെ വെളിയിൽ നിന്ന് ഒരു ബാറ്ററി മേടിച്ചിട്ട് പ്രത്യേകതരം ഒരു ബാറ്ററി ഉണ്ട്. അത് മേടിച്ചിട്ട് കണക്ട് ചെയ്താൽ നമുക്ക് താക്കോലിട്ട് നമുക്ക് അല്ലാതെ നമുക്ക് തുറക്കാൻ പറ്റും. ഇതിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുമ്പോൾ ഇത് വരെ ഇതിൻ്റെ ബാക്ക് സൈഡ്. ഈ ബാക്ക് സൈഡിലാണ് നമ്മുടെ ബാറ്ററി എല്ലാം നമ്മൾ ഇടുന്നത്. ജസ്റ്റ് പുഷ് ചെയ്താൽ 1 2 3 4 ബാറ്ററിയാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ബാക്ക് സൈഡിൽ ഒരു ഹാൻഡിലുണ്ടാകും. സാധാരണ ഇപ്പം നോർമലി നമ്മളൊരു മോട്ടീസ് ലോക്ക് ജസ്റ്റ് നമ്മളിങ്ങനെ ഹാൻഡിലിങ്ങനെ താഴോട്ട് താക്കുമ്പോൾ ഇതിൻ്റെ ഈ ലാച്ച് ഇങ്ങനെ വർക്ക് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ലോക്കിനെ സംബന്ധിച്ച് അങ്ങനെ താഴ്ത്ത അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു സ്വിച്ച് കൂടെ ജസ്റ്റ് പ്രസ് ചെയ്ത് ഇങ്ങനെ താക്കുമ്പോൾ ആ ലാച്ച് വർക്ക് ചെയ്യുന്നത് കാണാം. അത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു അഡ്വാൻറ്റേജാണത് യൂസ് ചെയ്യുന്നത്. ഈ മോഡലിൻ്റെ പേരെന്ന് പറഞ്ഞാൽ YDM 4109 എന്ന് പറയും. ഇത്